ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ ചെയ്യാൻ പോണത് ഇന്നെൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ആയിരിക്കും. എനിക്കൊരു ബൈക്ക് ഉണ്ടായിരുന്നേ, ഹാർലി സ്ട്രീറ്റ് 750 ആണ്. ഞാൻ മേടിച്ചത് 3 വർഷമായി ഞാൻ മേടിച്ചിട്ട്. അപ്പം ആ വണ്ടി എല്ലാ വർഷവും നമ്മൾ സർവീസിന് കൊടുക്കണം. അപ്പം ഇതും ഈ പ്രാവശ്യം കൊറോണ ആയതുകൊണ്ട് എനിക്ക് വണ്ടി സമയത്ത് കൊടുക്കാൻ പറ്റില്ല. പിന്നെ വണ്ടിക്ക് വന്ന ഒരു ഇഷ്യൂ എന്ന് വെച്ചാൽ, വണ്ടി ഞാൻ ഈ പ്രാവശ്യം വന്നിട്ട് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞപ്പം വണ്ടി സ്റ്റാർട്ടായി. പക്ഷേ 2 മിനിറ്റ് കഴിയുമ്പോഴത്തേനും വീണ്ടും വണ്ടിയുടെ മിസ്ഫയറിങ് തുടങ്ങി. വണ്ടി മിസ്ഫയർ ചെയ്യാൻ തുടങ്ങി. അപ്പം അപ്പം തന്നെ ഞാൻ ഹാർലിയുടെ സർവീസ് മാനേജറുണ്ട്, പുള്ളിനെ വിളിച്ചിട്ട് പുള്ളി പറഞ്ഞു, ചേട്ടാ എന്നാ പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഇങ്ങനെ സർവീസ് ഉണ്ട്, പ്ലസ് വണ്ടിക്ക് ചെറിയ മിസ്സിങ് ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം പുള്ളി പറഞ്ഞു, അതില്ല മിസ്സിങ് ഉണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ വണ്ടി 5 മിനിറ്റ് സ്റ്റാർട്ട് ചെയ്ത് നിൽക്കുവാണെങ്കിൽ വണ്ടിയുടെ സൈലൻസറിനകത്ത് ചുമന്ന ഈ വോൾക്കാനോ പോലെ റെഡ് ആയിട്ട് നിൽക്കുക. അപ്പം ഞാൻ ആ കാര്യം കൂടി ചേട്ടനോട് പറഞ്ഞപ്പോൾ ചേട്ടൻ പറഞ്ഞു, വണ്ടി ഓടിക്കാതെ തന്നെ കൊണ്ടുവന്നു. അപ്പം ചേട്ടൻ തന്നെ ഒരു നമ്പർ തന്നു, ബുക്ക് ചെയ്യാൻ വേണ്ടി, വണ്ടി ടോ ചെയ്ത് കൊണ്ടുപോകാൻ വേണ്ടി, വണ്ടി കയറ്റി കൊണ്ടുപോകാൻ വേണ്ടി ഒരു വണ്ടിയുടെ നമ്പർ തന്നു. അപ്പോൾ 4:30 ആകുമ്പോഴത്തേനും അവർ വരുന്ന പറഞ്ഞേ. അപ്പോൾ ഇന്ന് ആ വണ്ടി കയറ്റിക്കൊണ്ട് പോവാണ്. അപ്പം അവർ വണ്ടി സർവീസിന് കയറ്റും, പ്ലസ് ആ ഡിഫക്റ്റ് മാറ്റിത്തരാമെന്നാണ് അവർ പറഞ്ഞത്. അപ്പോൾ എന്നായാലും അതിൻ്റെ വീഡിയോ ആണ് ഞാനിപ്പം എടുക്കുന്നത്. അപ്പം നമുക്ക് വണ്ടി റെഡിയാക്കി വെക്കാം. അവർ വരുമ്പോഴത്തേക്കും നമുക്ക് വണ്ടി റെഡിയാക്കി വെക്കാം. ഓക്കെ. വണ്ടി സ്റ്റാർട്ട് ആണുണ്ട് കേട്ടോ, എടുത്തോ. വണ്ടി സ്റ്റാർട്ടൊക്കെ ആണുണ്ട്, പക്ഷെ വണ്ടിക്ക് ചെറിയ മിസ്സിങ് ആണ്. അതാണ് വണ്ടി ഇടയ്ക്കിടയ്ക്ക് മിസ്സാണുണ്ട് കണ്ടോ. പുള്ളി പറഞ്ഞു ഒത്തിരി നേരം സ്റ്റാർട്ട് ചെയ്ത് വെക്കണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ഓഫ് ആക്കിയിട്ടോ. ഇനിയിപ്പം ഇത് കൊണ്ടുപോയി കഴിഞ്ഞപ്പം അവിടെ പണി തുടങ്ങി കഴിയുമ്പോൾ ആയിരിക്കും പറയാൻ പോണത്, വണ്ടിയുടെ ഇത് പോയി, വണ്ടിയുടെ അത് പോയി എന്നൊക്കെ പറയാൻ പോണത്. എന്നായാലും എന്നാ പറയണേ, വണ്ടി എനിക്കൊരു ആഗ്രഹമായിട്ട് ഞാൻ മേടിച്ച വണ്ടിയായിരുന്നു. ഒത്തിരി ഒന്നും എനിക്ക് ഓടിക്കാൻ പറ്റിയിട്ടില്ല, കാരണം അതിനുള്ള സാഹചര്യം ഒന്നും ഉണ്ടായിട്ടില്ല വണ്ടി ഒത്തിരി ഇതെടുത്ത് ഓടിക്കാൻ വേണ്ടി. മിക്കവാറും തന്നെ നാട്ടിൽ മഴയാണ്. അപ്പം മഴയത്ത് നമുക്ക് ഈ സാധനം ഓടിക്കാൻ പറ്റില്ലല്ലോ. എന്നാലും വണ്ടി കയറ്റിക്കൊണ്ട് പോകണതിൻ്റെ വീഡിയോ നമുക്ക് എടുക്കാം. ഇതിന് ഈ സാധനത്തിന് ഹോസ്റ്റലിന് പോവാ. ഇത് ഹോസ്റ്റൽ മാംഗോസ്റ്റിൻ പറിക്കാൻ പോവാട്ടോ. നമുക്കിവിടെ മാംഗോസ്റ്റിൻ മരമുണ്ട്. മാംഗോസ്റ്റിൻ ക്വീൻ ഓഫ് ദ ഫ്രൂട്ട്സ് ആണ്. ക്വീൻ ഓഫ് ദ ഫ്രൂട്ട്സ്. ആ, ക്വീൻ ഓഫ് ദ ഫ്രൂട്ട്സ്. എനിക്ക് ഓസ്റ്റിൻ ഒരു പേരുണ്ടായിരുന്നു. അതിനാ മാംഗോസ്റ്റിൻ. ഞാൻ എന്റെ തല മാംഗോ ആയിപ്പോയില്ലേ. പറിക്കട്ടെ? പറിച്ച് പൊട്ടിച്ച് പൊട്ടിക്കുന്ന പൊട്ടിക്ക്. എനിക്കറിയില്ല. പൊട്ടിക്ക് നമ്മുടെ കൊടുക്ക്. അപ്പായി പൊട്ടിക്ക്. പഠിച്ചോ. എടാ അടിപൊളി. ഞാൻ മൊത്തം പൊടിച്ചു വെട്ടെ. എന്നാ എടാ ഇന്നത് കാണിച്ച് അതിന്റെ അകം കാണിച്ചില്ലേ? ഭയങ്കര കൊതിയനാടോ. ഇത് നോബട്ടിന് കൊടുത്തില്ലേ? കൊടുത്ത്
വെളുത്തുള്ളിയാണോ? യമ്മിയാന്ന് പറഞ്ഞേ. കഴിച്ചോ? നീ കഴിച്ചു തീർത്തോ? യമ്മിയാന്ന് പറഞ്ഞേ. ഇതിന്റെ ഏരിയ നോക്കി കൊറേ ഉണ്ട് കേട്ടോ. എനിക്ക് ഞാൻ പുതിയത് പിടിച്ചേ ഇനി ഉണ്ടോ? ഇതല്ലേ റോട്ടിലൊക്കെ ഉണ്ടോ എന്ന് നോക്കണം. ഇതല്ലേ എനിക്ക് കൊറേ എണ്ണം കിട്ടിയില്ല. ഈ മാംഗോസ്റ്റിന്റെ തരം ഞങ്ങള് 3 വർഷം മുമ്പ് നട്ടതാ. ഫസ്റ്റ് ഇയർ തന്നെ 10-20 എണ്ണം കായ്ച്ചു. പിന്നെ സെക്കൻഡ് ഇയറിൽ അല്ല നട്ട് കഴിഞ്ഞിട്ട് 2 വർഷം കഴിഞ്ഞ പിന്നെയാണ് കായ്ക്കാൻ തുടങ്ങിയത്. കായ്ച്ചിട്ട് ഇത് ഫസ്റ്റ് ഇയർ തന്നെ ഇത് 10-20 എണ്ണം കായ്ച്ചു. പിന്നെ സെക്കൻഡ് ഇയർ ഇത് 10-40 എണ്ണം ആയി. എന്നാ പറ്റ് എനിക്ക് അമ്മയുടെ ഉടുപ്പ തോക്കുന്നു. ബാക്കിയെല്ലാം ചെറിയ അല്ലികളാണ്. ഇതിനകത്ത് മാത്രമേ കുരു കാണുള്ളൂ. ബാക്കി കുരു കാണും, പക്ഷെ നമുക്ക് ചവച്ച് തിന്നാനുള്ള ഉള്ളൂ. ചിലതിലൊന്നും കുരുവില്ല. വലുതില്ല. ചിലതിൽ ചിലപ്പോൾ കുരുവേ കാണുമല്ല, ചിലത് ഒരെണ്ണത്തിൽ കുരു കാണും. ഭയങ്കര ടേസ്റ്റ് അതിന്. പക്ഷെ കത്തി കൊണ്ട് കണ്ടിച്ചാലേ അത് 2 പാളിയായിട്ട് വരുവാ. അയ്യോ സൂപ്പറാണല്ലോ. വട്ടത്തിൽ എനിക്കതാ വട്ടം. ഇത് ശരിക്കും ഈ വെളുത്തുള്ളിയുടെ ഒരു എനിക്ക് നന്നമയം. ആ വണ്ടി വന്ന് എത്തിയിട്ടോ. അപ്പം മാറി നിൽക്ക്. ഒരു 2 വണ്ടി കൊണ്ടാ അല്ലേ? ഇപ്പോൾ ഇവർ വന്നത് എറണാകുളത്തു നിന്നാണ്. ഇനിയിപ്പം നമുക്ക് നമ്മുടെ വണ്ടി ഒന്ന് കയറ്റി വിടാം. സ്റ്റാർട്ടാകും. വണ്ടി മിസ്സിംഗ് ഉണ്ട്. എടുക്കാം, പതുക്കെ എടുത്താൽ മതി. ഇത് നാളെ രാവിലെ അല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ അവർക്ക്? ഹാർലിയുടെ ഹാർലി ട്രാമ്പ് വണ്ടികളൊക്കെ എനിക്ക് ഇപ്പോൾ കൊടുക്കാം. TVS അങ്ങനെയുള്ള വണ്ടികളേ ഉള്ളൂ പ്രശ്നം. കാരണം അവർ ഷോറൂം തുറക്കണ്ടേ. അതെ അത് മറ്റേതാകുമ്പോൾ ഇതാകുമ്പോൾ അവിടെ കൊണ്ട് വെച്ചാൽ മതി അല്ലേ? ഇതാകുമ്പോൾ അവിടെ കൊണ്ട് വെക്കാൻ സെക്യൂരിറ്റി ഉണ്ട്. മറ്റേടത്ത് സെക്യൂരിറ്റി പോലും അതില്ല. അതുമാതിരി പക്ഷെ അല്ലാത്ത ദിവസങ്ങളിൽ ഷോറൂം ഓപ്പണിംഗ് ആണ്. നമ്മൾ തുറന്നിട്ടില്ല. അകത്ത് പണി നടക്കും. പണി തീർക്കണ്ടേ അവര്. പക്ഷെ കത്തിന്റെ തലയോടില്ല. അവര് പണി തീർക്കാനല്ലേ നോക്കും. Magic.
പെയിൻ്റൊന്നും പോകത്തില്ല. ഇല്ലല്ലേ? ഈ ബെൽറ്റിനകത്ത് അഴുക്കുണ്ടല്ലോ, നമുക്ക് കഴുകാൻ പറ്റത്തില്ലല്ലോ. കഴുകി കഴിഞ്ഞാൽ ബെൽറ്റ് വർക്ക് ചെയ്യത്തില്ല. ഇതോ? വെള്ളം കയറിയാൽ തന്നെ അഴിക്കാൻ പാടാം. ഇതല്ലേ? അപ്പോൾ അതാ വണ്ടി അവരെ സെറ്റാക്കി. ഇവിടെ കെട്ടി, ഇവിടെ കെട്ടി. വണ്ടി അനങ്ങുന്നില്ല കേട്ടോ. ഉണ്ടോ? വണ്ടിക്ക് ഒരു അനക്കവും ഇല്ല. എന്നാ ആയിക്കോട്ടെ ചേട്ടാ. എന്നാ അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ ഇപ്പം ഞാൻ പറഞ്ഞു നേരത്തെ വണ്ടി ഹാർലി നമ്മൾ കൊടുത്തെന്ന് പറഞ്ഞു ഷോറൂമിലേക്ക്. അപ്പം ഷോറൂമിൽ നിന്ന് ഈ വണ്ടി ഇപ്പം നമ്മൾ എടുക്കാൻ പോവാം കേട്ടോ. ഞങ്ങൾ 8 മണിയാകുമ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങിയതാണ്. ഇപ്പം സമയം 9:20 അപ്പം 9:30 അപ്പം ഈ വണ്ടി എടുത്തിട്ട്, വണ്ടി എനിക്ക് എടുക്കാൻ പറ്റില്ല, കാരണം ഞാൻ അവിടുന്ന് വേറെ സ്ഥലം വരെ പോവാം. അപ്പോൾ എൻ്റെ ഒരു കസിനുണ്ട്, കസിൻ്റെ പേര് റിൻസൺ എന്നാണ്. പുള്ളിയാണ് ബൈക്ക് വീട്ടിൽ കൊണ്ട് എത്തിക്കണത്. ഇനി ബാക്കിയുള്ള വിശേഷങ്ങൾ നമുക്ക് അവിടെ ചെല്ലുമ്പോൾ പറയാം. പൂക്കുറ്റി മഴ കേട്ടോ, സൂപ്പർ മഴ. രാവിലെ മുതൽ അവിടുന്ന് തൊടുപുഴയിൽ നിന്ന് മുതലേ മഴ, ഭയങ്കര മഴയാ. ഒരു രക്ഷയില്ല, സെറ്റപ്പായിട്ടുള്ള മഴ. ഇനിയിപ്പോൾ നമ്മളിനി സ്പൈസ് കോസ്റ്റിൽ പോയി വണ്ടി എടുക്കാം. ഇനി അവർ അവിടെ വീഡിയോ എടുക്കാൻ സമ്മതിക്കുമെന്ന് എനിക്കറിയത്തില്ല. എന്നാലും നമുക്കൊന്ന് മുട്ടി നോക്കാം സർവീസ് മാനേജറായിട്ട്. പുള്ളീനെ പറയണം, നോക്കട്ടെ. ഓക്കെ എന്നാ. നമ്മൾ ഹാർലിയുടെ സ്പൈസ് കോസ്റ്റിൻ്റെ ഷോറൂമിലെത്തി. ഇതായിരിക്കും, ഇവിടെ ഇരിക്കണു. ഇതാണ് ഇവരുടെ ഹാർലിയുടെ ഷോറൂം, സ്പൈസ് കോസ്റ്റ് ഹാർലി. ഇത് മുതലൊക്കെ ഇരിക്കണ കണ്ടോ. ഇതിന് വേണ്ടി സർവീസ് ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഒന്ന് ക്ലീൻ ചെയ്ത് തുടച്ചൊക്കെ തരാമെന്നാണ് അവർ പറഞ്ഞത്. അതിന് സ്വിച്ചിനാണ് കുഴപ്പമുണ്ടല്ലോ. ഞാൻ സൗണ്ട് കേൾപ്പിക്കട്ടെ. ഇതെല്ലാം സ്ട്രീറ്റ് 750 ആട്ടോ. ഇതെല്ലാം സ്ട്രീറ്റ് 750 ആ. ഇത് 883. അവരാ വണ്ടി അകത്തേക്ക് കൊണ്ടുപോയി. ഇനിയിപ്പം നമുക്ക് അകത്ത് കയറാം. അകത്ത് കയറി കുറച്ച് വണ്ടികളൊക്കെ നമുക്ക് കാണാം. അവർ പറഞ്ഞു ഇതിനകത്ത് ഇപ്പം എല്ലാം വണ്ടി സ്റ്റോക്സൊന്നും ഇല്ല, ഡിസ്പ്ലേയിലെല്ലാം കിടക്കണില്ല ഇപ്പം. പിന്നെ അതല്ല, കൊറോണ ഒക്കെ ആയതുകൊണ്ട് ആൾക്കാരൊന്നും സർവീസൊന്നും വരുന്നുമില്ലല്ലോ. റീൻസ, ഇതിൻ്റെ പേരെന്നാ? ഇത് ഓടിക്കിടന്ന വണ്ടിയാണോ? അല്ല, ഇത് ഓടി വണ്ടിയാണ്. ഇതാണ് സ്ട്രീറ്റ് റോഡ് 750 ആണ് ഈ വണ്ടി. സെയിം സംഭവം, സ്ട്രീറ്റ് 750 സ്ട്രീറ്റ് റോഡ് 750 സെയിം ആണ്. ജസ്റ്റ് ഡിസൈൻ മാത്രം ഇച്ചിരി വ്യത്യാസം. ഈ ഫുട് റെസ്റ്റ് വ്യത്യാസമുണ്ട്, ഷോക്ക് ഓബ്സറിന് വ്യത്യാസമുണ്ട്. പിന്നെ ഇതിന് ഡബിളായിട്ടുള്ള ഡിസ്ക് ബ്രേക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളത് ഫിൽറ്ററിന് വ്യത്യാസമുണ്ട്, ബ്രേക്ക് ലിവറിന് വ്യത്യാസമുണ്ട്. അങ്ങനെ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമേ ഉള്ളൂ. പിന്നെ ഹാൻഡിലിന് വ്യത്യാസമുണ്ട്. സ്ട്രീറ്റ് റോഡും സ്ട്രീറ്റും തമ്മിൽ ഹാൻഡിൽ വ്യത്യാസമുണ്ട്. പിന്നെ ഫ്രണ്ട് വൈസറിന് വ്യത്യാസമുണ്ട്, ഇൻഡിക്കേറ്ററിന് വ്യത്യാസമുണ്ട്. ബോസ് 8055. പിന്നെ മറ്റേ ഇതിൻ്റെ ഡിസ്ക് സെയിമാണ്. ഷോക്ക് ഓബ്സർ മാത്രം വ്യത്യാസമുണ്ട്. ഇതേതാണ് വണ്ടി? നമുക്ക് ഇവിടെ ഉള്ള വണ്ടികളുടെ പേരൊന്നും നമുക്കറിയത്തില്ല, അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ഒന്നും പറയണില്ല. ഹാർലി ഡേവിഡ്സൺ അൾട്ര എന്ന് പറഞ്ഞ വണ്ടിയുണ്ട്, അത് അവിടുന്ന് ഇമ്പോർട്ട് ചെയ്ത വണ്ടിയാണ്. പിന്നെ റോഡ് കിങ്
അങ്ങനെ വലിയ വലിയ വണ്ടികളൊക്കെ ഉണ്ട്, അത് നമുക്ക് തൊടാൻ പോലും പറ്റില്ല. എന്നാലും പിന്നെ വണ്ടിയെല്ലാം പൊടി പിടിച്ചിരിക്കും, കാരണം ലോക്ക്ഡൗൺ ഇവിടെ ട്രിപ്പിൾ ലോക്ക്ഡൗണാണ്. അപ്പം അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമുക്ക് എല്ലാം വണ്ടി ക്ലീൻ ഒന്നുമല്ല. അപ്പോൾ അതെടുത്തിട്ട് കാര്യമില്ല. അപ്പോൾ അവൻ നേരെ വണ്ടി എടുത്തുകൊണ്ട് വീട്ടിലേക്ക് പോകണു, ഞാൻ ആലപ്പുഴയ്ക്ക് പോകണു. മഴ ആയതുകൊണ്ട് അതുമല്ല എൻ്റെ ബാക്കിലത്തെ ടയറും ഇച്ചിരി മുട്ടയാണ്. അതുകൊണ്ട് ഞാൻ അവനോട് പറഞ്ഞു പതുക്കെ പോകാവുള്ളൂ, വളവ് വീശല്ലേ, നേരെ പോകാവുള്ളൂ. മറ്റേത് വേറെ എപ്പോഴും സൂക്ഷിക്കണമെന്ന് അറിയോ, കാല് താഴെ വെക്കുമ്പോൾ നിൻ്റെ പാൻറ് ഫുട്രസ്റ്റ് തട്ടല് ഇതില്ലേ. അപ്പം നാളെ കാണാം നമുക്ക്. സേഫായിട്ട് പോ, നേരെ പോകാതെ വീശല്ലേ. അപ്പോൾ നമുക്ക് ഇവിടുന്ന് സ്റ്റാൻഡ് വിടാം. ഇനിയിപ്പോൾ എന്നാലും വണ്ടി കൊണ്ടാകാൻ പോയി. അപ്പം ഞാൻ എൻ്റെ റൂട്ടിലേക്ക് ഞാനും പോവാണ്. ഞാൻ ബില്ലിൻ്റെ കാര്യം ഞാൻ പറയട്ടെ. ബില്ല് ഓൾമോസ്റ്റ് അയക്കണത് ഏകദേശം 7,750 രൂപയാണ് ബില്ല് അയക്കണത്. ഇതിനകത്ത് എന്നാ കഥ, നമുക്ക് ഈ വണ്ടി ഒരു ആനയാണ്. അപ്പോൾ ഈ വണ്ടി ഒരു ആനയാണ്. അപ്പോൾ ഈ ആനയെ മേടിച്ചുകൊണ്ട് പോകാൻ വേണ്ടി ഇച്ചിരി പാടെന്ന് വെച്ചാൽ അതങ്ങനെയാണ്. കാരണം അങ്ങനെ കൊണ്ടുപോയില്ലെങ്കിൽ ഈ വണ്ടി നമുക്ക് യൂസ് ചെയ്യാൻ പോലും പറ്റില്ല. കയറുന്നില്ലേ അറിയോ? ജാമാണോ? ആ വെള്ളം കൊണ്ടുകൊണ്ട് ജാമായി പോയതായിരിക്കും. നമ്മുടെ വണ്ടിക്ക് ഇപ്പോൾ എണ്ണ അടിക്കാൻ തുടങ്ങി. 3000 അല്ലല്ല, ഇപ്പോൾ എന്നാ കേട്ടോ വില ഡീസലിന്? വില കുറഞ്ഞോ? പിന്നെ അങ്ങനെ നിൽക്കുമല്ലേ? ഇന്ന് നമ്മുടെ വീഡിയോ മൊത്തം ബൈക്കിൻ്റെ ആയിരുന്നു. അപ്പം ഹാർലി നമ്മൾ കയറ്റി വിട്ടു, ടോ ചെയ്ത് ഇവിടെ കൊണ്ടുവന്നു. അപ്പം വണ്ടി എന്നായാലും വണ്ടിയുടെ സർവീസ് എല്ലാം കഴിഞ്ഞു. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് പേടിയായിരുന്നു. ഈ ഇടയ്ക്ക് നമ്മൾ കേട്ടല്ലോ, ഒരു ന്യൂസ് കേട്ടല്ലോ, ഹാർലി ഡേവിഡ്സൺ ഇന്ത്യയിൽ നിന്ന് വിട്ടു പോവാന്ന് പറഞ്ഞ് ഞങ്ങൾ ന്യൂസ് കേട്ടായിരുന്നു. അപ്പം ന്യൂസ് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം ഹാർലി ഡേവിഡ്സൺ എന്നുള്ള വണ്ടി ഫോറിനിലൊക്കെ പേര് കേട്ട വണ്ടികളൊക്കെയാണ്, വിശ്വസിക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ആ വണ്ടി ഇന്ത്യയിൽ നിലനിൽക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായി. കാരണം അവർ ഓൾറെഡി എല്ലാം വൈൻഡപ്പ് ചെയ്ത് നമ്മുടെ ഫോർഡ് പോയ പോലെ, ഫോർഡും പിന്നെ ഷെവർലെയൊക്കെ പോയ പോലെ അതുപോലെ പോകുന്നൊക്കെയാണെന്ന് ഞാൻ ഓർത്തത്. കമ്പനി പൂട്ടി പോകുന്ന ഞാൻ ഓർത്തത്. പക്ഷേ എന്തായാലും നമ്മുടെ ഇന്ത്യൻ കമ്പനി തന്നെ ഒരു രക്ഷകനായിട്ട് വന്നിട്ടുണ്ട് ഹാർലിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി. അപ്പം ഹാർലിനെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണേ ഇപ്പം ഹീറോയാണ്. അപ്പോൾ ഹീറോ ഒരു ഇന്ത്യൻ ബ്രാൻഡ് ആണല്ലോ. അപ്പോൾ അങ്ങനെ മൊത്തത്തിൽ ഇന്ത്യയിൽ എങ്ങാണ്ട് 11 ബ്രാഞ്ചസേ ഉള്ളൂ ഇപ്പം നിലവിൽ ഓപ്പണായി നിൽക്കുന്നത്, ഹാർലിക്ക് വേണ്ടി ഓപ്പണായി കിടക്കുന്നത്. അതിൽ നിന്ന് ഒരു ഷോറൂമാണ് നമ്മുടെ സ്പൈസ് കോസ്റ്റ് ഹാർലി. അപ്പോൾ എന്നാലും അതൊരു വലിയൊരു റിലീഫാണ് എനിക്ക്. കാരണം വണ്ടി മേടിച്ചപ്പോൾ കുഴപ്പമില്ലായിരുന്നു. സർവീസ് മുട്ടിപ്പോയി, അല്ലെങ്കിൽ സർവീസ് നിന്ന് പോകാൻ പിന്നെ വണ്ടി നമുക്ക് എന്നാ ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ചുമ്മാ ഇരുമ്പിൻ്റെ വിലയ്ക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം ഈ വണ്ടി ഇവിടെ ആരും സർവീസും ചെയ്യുകയില്ല. ഇവരല്ലാതെ ഈ ഹാർലി അല്ലാതെ വേറെ ആർക്കും സർവീസ് ചെയ്യാൻ പറ്റില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇപ്പോൾ ഈ ടെൻഷനായി പോയത്. പിന്നെ ഇപ്പോൾ കുഴപ്പമില്ല. ഇപ്പോൾ ആ ചേട്ടൻ തന്നെ, നമ്മുടെ അവിടുത്തെ സർവീസ് മാനേജർ തന്നെ പറഞ്ഞു ഹാർലിക്ക് കുഴപ്പമൊന്നുമില്ല. ഓൾറെഡി ഇന്ത്യയിൽ 11 ഡീലർഷിപ്പ് ഉണ്ട്. അതിൽ നിന്ന് ഒരു ഡീലർഷിപ്പാണ് നമ്മുടെ ഇവിടുത്തെ സ്പൈസ് കോസ്റ്റ് കൊച്ചി. ഞാൻ നിങ്ങളുടെ എല്ലാം കമൻറ്റ് വായിക്കും. നിങ്ങൾക്ക് തന്നെ അറിയാമായിരിക്കും, മിക്കവാറും തന്നെ കമൻറ്റ്സ് എല്ലാം വായിക്കാറുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ എക്സ്യൂവിയുടെ സർവീസ് ചെയ്തപ്പം ഞാൻ കുറേ കമൻറ്റ്സിനൊക്കെ റിപ്ലൈ ഞാൻ കൊടുത്തിട്ടുണ്ട്. കാരണം നമ്മൾ കമൻറ്റ്സ് റിപ്ലൈ ചെയ്യണം എന്തിനാണെന്ന് അറിയാം. നമ്മൾ കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള കമൻറ്റ്സ് നിങ്ങൾക്ക് ഉപകാരപ്രദത്തിലുള്ള കമൻറ്റുകൾ ആണെങ്കിൽ നമുക്ക് റിപ്ലൈ ചെയ്യാൻ വേണ്ടി കൂടുതൽ താല്പര്യം തോന്നും. കാരണം അതൊരു നമ്മുടെ നോളജ് ഷെയർ ചെയ്യുമല്ലേ ചെയ്യണം. ഇടയ്ക്ക് ഞാൻ പറഞ്ഞേ മാങ്ങയുടെ ഒരു വീഡിയോ ഇട്ടപ്പം ഏതാ ചേട്ടൻ പറഞ്ഞു അത് മംഗോസ്റ്റിൻ അല്ലേ ഫ്രൂട്ട് ഓഫ് ദ കിങ് എന്ന് പറഞ്ഞപ്പം എനിക്ക് ഡൗട്ട് അടിച്ചു. പിന്നെ ഞാൻ ഗൂഗിൾ സെർച്ചിൽ പോയിട്ടാണ് ഞാൻ നോക്കിയത്. മാംഗോസ്റ്റിൻ ഈസ് ദ ക്വീൻ ഓഫ് ദ ഫ്രൂട്ട്, മാംഗോ ഈസ് ദ കിങ് ഓഫ് ദ ഫ്രൂട്ട് എന്നാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ അതിൽ നിന്ന് പഠിക്കുന്നുണ്ട്. കമൻറ്റ് ഇറ്റ്സ് എ വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ. കമൻറ്റ് എന്ന് വെച്ചാൽ ഇത് വേ ഓഫ് കമ്മ്യൂണിക്കേഷൻ. അങ്ങനത്തെ കൺസ്ട്രക്റ്റീവ് കമൻറ്റ്സ് ആണ് എനിക്ക് കൂടുതൽ താല്പര്യം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുവാണ്.
എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിർദ്ദേശങ്ങൾ എന്നെ കമൻറ്റ് രൂപത്തിൽ എന്നെ അറിയിക്കുക. എല്ലാവർക്കും എൻ്റെ നന്ദി, നമസ്കാരം.